ഹലോ എവരിവൺ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് നമ്മൾ ചെയ്തെടുക്കുന്ന ഒരു സോസി ചിക്കൻ കറിയാണ് കേട്ടോ. നല്ല ക്രീമി ആയിട്ട് തിക്ക് ഗ്രേവി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ്. സിമ്പിളാണ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. നമ്മുടെ സോസി ചിക്കൻ കറിക്കുള്ള ചിക്കൻ ഞാൻ ഇവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. 1 കിലോ ഉണ്ട് കേട്ടോ ഈ ചിക്കൻ. അപ്പോൾ ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലാസ് ആഡ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ അതിനായിട്ട് ഇതിലേക്ക് ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ആഡ് ചെയ്യുന്നത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു നുള്ളും മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്യണം. ഇത് മൂന്നും ഉള്ളൂ കേട്ടോ നമ്മുടെ മസാലാസ്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യണം. ഇതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് നമ്മുടെ കാശ്മീരി ചില്ലി പൗഡറും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഒരു 20 മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ എന്താ ഇനി നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എന്താ ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ആദ്യത്തെ ബാച്ച് ചിക്കൻ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് 2 സൈഡും ഫ്രൈ ചെയ്തെടുക്കാൻ. ചിക്കൻ ഫ്രൈ ആയി വരുന്ന സമയത്ത് ഒരു ഗ്രേവി റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ യോഗേർട്ട്, 3 ടേബിൾ സ്പൂൺ ടൊമാറ്റോ പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ആ ടൈമിൽ നമ്മുടെ ചിക്കൻ കംപ്ലീറ്റ് ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ബട്ടറൊക്കെ മെൽറ്റ് ചെയ്ത് വരുന്ന സമയത്ത് ഒരു മുളക് ഞാൻ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് ഇത് രണ്ടും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം ബട്ടറിൽ. ഇനി ഇതിലേക്ക് ഞാൻ സവാളയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു വലിയ സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ സവോളയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലില്ലേ, അതേ ഓയിൽ ഇതിലേക്ക് കുറച്ച് ആഡ് ചെയ്ത് കൊടുത്ത് ഈ സവോള നന്നായിട്ട് ആ ഓയിലിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ സവോള എണ്ണയിൽ കിടന്നൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടിയും കൂടെ കാശ്മീരി ചില്ലി പൗഡറാണ്. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് ഇത് രണ്ടും നമ്മുടെ സവോളയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സിയിൽ ബ്ലെൻഡ് ചെയ്ത് വെച്ചേക്കുന്ന മിക്സ്ചർ ആഡ് ചെയ്ത് കൊടുക്കാം. അത് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ എന്താ ഈ ഒരു കൺസിസ്റ്റൻസി വന്ന് അതൊന്ന് തിളച്ച് തുടങ്ങുമ്പോൾ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ കംപ്ലീറ്റ് ആയിട്ട് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എന്താ എല്ലാ ചിക്കനും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളവും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറു ചൂട് വെള്ളമാട്ടോ ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ആ വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 20 മിനിറ്റ്സ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ എന്താ 20 മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ ഗ്രേവി നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ടൊമാറ്റോ പേസ്റ്റും ടൊമാറ്റോ കെച്ചപ്പും ഒക്കെ ആഡ് ചെയ്തുകൊണ്ട് കുറച്ച് പുളിയാണ് നമ്മുടെ ചിക്കൻ കറിക്ക്. അപ്പം പുളിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമില്ല. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.